ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂമിനസ് റേഡിയോ അവതരിപ്പിക്കുന്ന തപസ്സുകാല ധ്യാന ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഭവനങ്ങളിൽ തുടങ്ങി ദേവാലയ മുറ്റങ്ങളിൽ വരെ പരിഭവങ്ങളില്ലാത്ത ഇടങ്ങൾ കണ്ടെത്തുക പ്രയാസമാണ്. സകല ജീവിത മേഖലകളിലും പരിഭവങ്ങൾ ഉണ്ട്. അവയിൽ ചില പരിഭവങ്ങൾ വലിയ സൗന്ദര്യവും ആത്മബന്ധവും ഉള്ളവയുമാണ്. പഴയ നിയമത്തിൽ പരിഭവങ്ങളുടെ മനുഷ്യനായി മനസ്സിലേക്ക് വരുന്നത് യോനാ പ്രവാചകനാണ്. നിനവേ നഗരത്തെ ശിക്ഷിക്കാത്തതിൽ ദൈവത്തോട് പ്രവാചകൻ പരിഭവം പറയുന്നു. അവിടുന്ന് ദയാലുവും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹനിധിയും ശിക്ഷിക്കുന്നതിൽ വിമുഖനുമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പിന്നീടങ്ങോട്ട് യോന ഒന്നിനു പുറകിലൊന്നായി ദൈവത്തോട് പരിഭവിക്കുന്നു. പ്രിയ ചങ്ങാതി ലാസറിൻ്റെ മരണമറിഞ്ഞ് മടങ്ങി വന്ന നസ്രായനോട് സഹോദരിയായ മാർത്ത പരിഭവം പറയുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 11:21 കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്തിനേറെ പരിശുദ്ധ അമ്മ പരിഭവം പറയുന്നുണ്ട്. അവർക്ക് വീഞ്ഞില്ല. സകല ഭവനങ്ങളുടെ ഇടനാഴികളിലും ഇവയുടെ മറ്റൊരു വർഷനും മുഴങ്ങാറുണ്ട് എന്നാണ് കരുതുന്നത്. ഉള്ളിയില്ല, മുളകില്ല, സ്നേഹമില്ല, സാന്ത്വനമില്ല, സ്വാതന്ത്ര്യമില്ല, സമാധാനമില്ല. ഒരുപക്ഷെ ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൊച്ചു ടി വി വച്ചു തരാത്തതിൽ പരിഭവിക്കുന്ന കൊച്ചുമകൻ മടിയിൽ കിടന്നുറങ്ങുന്നുണ്ടോ എന്നതാണ് എൻ്റെ കൗതുകം. അങ്ങനെ പരിഭവങ്ങളുടെ കഥ നീണ്ടുപോകുന്നു. ഒരു തുറന്ന സൗഹൃദത്തിൻ്റെ ആഴമായ ആത്മബന്ധത്തിൻ്റെ സൂചനയാണ് ഈ പരിഭവങ്ങൾ. അഭിനയമില്ലാതെ ഉള്ളുതുറന്ന് കാട്ടുവാനുള്ള സ്വാതന്ത്ര്യം. അകലമുള്ളവർക്കല്ലേ പലതും മറച്ചു പിടിക്കേണ്ടതുള്ളൂ. ഗെത്സെമനിയിൽ സ്വന്തം പിതാവിനോട് ഈ പാനപാത്രം സാധിക്കുമെങ്കിൽ എടുത്തുമാറ്റാൻ പരിഭവം പറയുന്ന ക്രിസ്തുവിനെ പോലെ അടുത്തു നിൽക്കുന്നവർ അഭിനയമില്ലാതെ ഉള്ളുതുറന്ന് കാട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, പരിഭവമായും പരാതികളായും. ചില പരിഭവങ്ങൾ പറയാതെ പറയുന്നുണ്ട്, നീ എനിക്ക് പ്രിയപ്പെട്ടതാണ് എന്ന്. ഇത്തരം പരിഭവങ്ങൾക്ക് പുറകിൽ മറഞ്ഞിരിക്കുന്ന സ്നേഹത്തെയും സ്വാതന്ത്ര്യത്തെയും ആത്മബന്ധത്തെയും തിരിച്ചറിഞ്ഞെങ്കിലേ ചില വീണ്ടെടുപ്പുകൾ സാധ്യമാകൂ. വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 22:61 കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി. തീർച്ചയായും തന്നെ തള്ളിപ്പറഞ്ഞ പത്രോസിനെ തെല്ല് പരിഭവത്തോടെയാകും അവിടുന്ന് നോക്കിയത്. അവിടുത്തെ സ്നേഹം ആവോളം അറിഞ്ഞിട്ടുള്ള പത്രോസിന് ഇനി മടങ്ങി വരാതെ തരമില്ല. അവൻ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു. പിന്നീട് അവിടത്തേക്കായി മരിച്ചു. പരിഭവങ്ങൾക്ക് പുറകിൽ പരദൂഷണങ്ങൾ മാത്രമല്ല, പരിധിയില്ലാത്ത സ്നേഹവുമുണ്ട്.